സംസ്ഥാനത്തെ സിനിമ വ്യവസായം തെലങ്കാനയിലേക്ക് മാറുന്നു. സിനിമ ഷൂട്ടിംഗുകൾ തമിഴ്നാട്ടിലേക്കും തെലങ്കാനയിലേക്കും മാറ്റുകയാണ്. മോഹൻലാൽ നായകനാകുന്നതുൾപ്പെടെ ഏഴോളം സിനിമകളാണ് മറ്റ് സംസ്ഥാനങ്ങളിലേക്ക് ചിത്രീകരണം മാറ്റുന്നത്. ചിത്രീകരണത്തിന് കേരളത്തിൽ അനുമതി ഇല്ലാത്തതിനെ തുടർന്നാണ് ഈ തീരുമാനം. വിഷയത്തിൽ മുഖ്യമന്ത്രി അടിയന്തരമായി ഇടപെടണമെന്നും കേരളത്തിൽ ഷൂട്ടിംഗ് പുനരാരംഭിക്കാനുള്ള അനുമതി നൽകണമെന്നും ഫെഫ്ക ആവശ്യപ്പെട്ടു. സഹിൻ ആന്റണി ഞങ്ങളുടെ പ്രതിനിധി വിശദാംശങ്ങൾ നൽകാനുണ്ട്. സഹിൻ, ഇപ്പോൾ ഇവിടെ നിന്നൊരു വ്യവസായം തെലങ്കാനയിലേക്ക് പോയി. ഇപ്പോൾ മലയാളം സിനിമയുടെ ചിത്രീകരണം തമിഴ്നാട്, തെലങ്കാന തുടങ്ങിയ അയൽ സംസ്ഥാനങ്ങളിലേക്ക് മാറ്റുകയാണോ? എന്താണ് ഈ തീരുമാനത്തിന് പിന്നിൽ? ഫെഫ്ക ഇപ്പോൾ ഈ കാര്യത്തിൽ ഒരു അടിയന്തര ഇടപെടൽ സർക്കാരിൽ നിന്ന് പ്രതീക്ഷിക്കുകയാണല്ലോ. എന്താണ് ഇപ്പോൾ സിനിമാ മേഖലയിലെ പുതിയ വിശേഷങ്ങൾ? ഗോപികൃഷ്ണൻ സൂചിപ്പിച്ചതുപോലെ തന്നെ ഏഴോളം ചിത്രങ്ങളാണ് ഇവിടെ നിന്നും ഇപ്പോൾ ചിത്രീകരണം മാറ്റിയിരിക്കുന്നത്. നാളെ മുതൽ മോഹൻലാൽ ചിത്രത്തിൻ്റെ ചിത്രീകരണം തെലങ്കാനയിൽ ആരംഭിക്കുന്നു. എന്തായാലും ഫെഫ്ക ജനറൽ സെക്രട്ടറി ബി ഉണ്ണികൃഷ്ണൻ തന്നെയാണ് നമ്മോടൊപ്പം ചേരുന്നത്. എങ്ങനെയാണ്, ഏഴ് ചിത്രങ്ങൾ ഇപ്പോൾ തന്നെ പോയി, ഇനിയും കൂടുതൽ ചിത്രങ്ങൾ പോകുമെന്നും പറയുന്നു? അല്ല, വലിയ പ്രതിസന്ധിയാണ് നേരിട്ടിരിക്കുന്നത്. കാരണം നമുക്കിവിടെ അറിയാവുന്ന പോലെ സീരിയൽ ഷൂട്ടിങ് തുടങ്ങിയിട്ട് ഒരു മാസത്തോളമായി, ഈ ഇൻഡോർ ഷൂട്ടിങ് അനുവദിച്ചിട്ട്. അപ്പോൾ പരിമിതമായിട്ടുള്ള ആളുകളെ വെച്ച് കൺട്രോൾഡ് ആയിട്ടുള്ള ഒരു എൻവയോൺമെൻറ്റിൽ ഷൂട്ട് ചെയ്യാൻ ഞങ്ങൾക്ക് അനുമതി തരണമെന്ന് പറഞ്ഞ് ഞങ്ങൾ സർക്കാരിനെ സമീപിച്ചിട്ടുണ്ട്. അതിൽ ഇതുവരെ ഒരു തീരുമാനവും വന്നിട്ടില്ല. അപ്പോൾ കാത്തിരുന്ന് ഈ ഷൂട്ടിങ്ങുകൾ ഇവിടെ നടക്കാൻ ഉടനെ സാഹചര്യമില്ലാന്ന് മനസ്സിലാക്കി അതെല്ലാം അന്യ സംസ്ഥാനങ്ങളിലേക്ക് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ തൊഴിൽ നഷ്ടമാകുന്നത് അടിസ്ഥാന വർഗ തൊഴിലാളികൾക്കാണ്. മുഖ്യമന്ത്രിയോടും മറ്റു ആളുകളുമായിട്ട് സംസാരിച്ചിരുന്നു, ഇത് എവിടെ നിന്നാണ് ഈ അലഭാവം സംഭവിച്ചിരിക്കുന്നത്? ഇപ്പോൾ ഞാൻ എല്ലാ മന്ത്രിമാരുമായിട്ട് ബന്ധപ്പെട്ടിരുന്നു. മുഖ്യമന്ത്രിക്ക് ഞങ്ങൾ ഇമെയിൽ ചെയ്തിരുന്നു, അദ്ദേഹത്തിൻ്റെ സന്ദേശം അയച്ചിരുന്നു, സംസാരിച്ചിരുന്നു, ശ്രദ്ധയപ്പെടുത്തിയിരുന്നു. അവരെല്ലാവരും വളരെ അനുഭാവപൂർവ്വമാണ് ഈ പ്രശ്നത്തെ കണ്ടത്. തീർച്ചയായിട്ടും നിങ്ങളുടെ വളരെ ജെനുവിൻ ആയിട്ടുള്ള ഒരു പ്രശ്നമാണെന്നും അതിന് പരിഹാരം ഉണ്ടാക്കാമെന്നും തന്നെയാണ് സിനിമാ വകുപ്പ് മന്ത്രിയും ആരോഗ്യവകുപ്പ് മന്ത്രിയും ഈവൻ മുഖ്യമന്ത്രിയും ഒക്കെ പ്രതികരിച്ചത്. എനിക്ക് തോന്നുന്നു ഇത് ഡിസാസ്റ്റർ മാനേജ്മെൻറ്റുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഒരു സംവിധാനമാണല്ലോ ഈ അനുമതി തരേണ്ടത്. അവിടെ എന്തെങ്കിലും സാങ്കേതികമായ കാല വിളംബം നേരിടുന്നതാണെന്ന് അറിഞ്ഞുകൂടാ. അങ്ങനെ ഉണ്ടെങ്കിൽ അതിനകത്ത് സർക്കാർ എത്രയും പെട്ടെന്ന് ഇടപെട്ടുകൊണ്ട് അത് പരിഹരിക്കണമെന്നുള്ളതാണ് ഞങ്ങളുടെ അഭ്യർത്ഥന. അടിസ്ഥാനവർഗത്തിൻ്റെ തൊഴിലായിരിക്കും കൂടുതൽ നഷ്ടം. അടിസ്ഥാനവർഗത്തിൻ്റെ തൊഴിൽ മാത്രമേ നഷ്ടപ്പെടുന്നുള്ളൂ. കാരണം മേജർ ടെക്നീഷ്യൻസും നടീനടന്മാരും അത് തന്നെയാണല്ലോ എവിടെ പോയാലും. അപ്പോൾ തൊഴിൽ നഷ്ടമാകുന്നത് ഇപ്പം തന്നെ വറുതിയിലായിരിക്കുന്ന, ജീവിതത്തിൽ എന്ത് ചെയ്യണമെന്നറിയാതെ ഉഴലുന്ന ആയിരക്കണക്കിന് ദിവസബത്തക്കാരായിട്ടുള്ള തൊഴിലാളികൾക്കാണ്. എന്തായിരിക്കും ചെയ്യാം? അല്ല, ഞങ്ങളിപ്പോൾ ഇന്ന് ഒരിക്കൽ കൂടി ഞങ്ങളിപ്പോൾ ഒരു പത്രപ്രസ്താവന നടത്തിയിരിക്കുന്നു, മന്ത്രിമാരെ സമീപിച്ചിരിക്കുന്നു. ഞങ്ങൾ കാത്തിരിക്കുകയാണ് ഏതായാലും ഈ ദിവസങ്ങളിൽ ഇത് പരിഹരിക്കപ്പെടുമെന്നും വെളിയിലേക്ക് ചേക്കേറാൻ കാത്തു നിൽക്കുന്ന സിനിമകളിൽ ചിലതെങ്കിലും ഇവിടെ ഷൂട്ടിംഗ് തുടങ്ങുമെന്നുള്ള ശുഭപ്രതീക്ഷ. അതെ, അതിനുവേണ്ടി സർക്കാർ അനുമതിക്ക് വേണ്ടി കാത്തു നിൽക്കുകയാണ് എന്നാണ് മനസ്സിലാക്കേണ്ടത്. ഏതായാലും ഫെഫ്ക ഇപ്പോൾ സർക്കാരിനോട് ആവശ്യപ്പെട്ടിരിക്കുന്നത് ഷൂട്ടിങ്ങിന് ഇവിടെ അനുമതി നൽകണമെന്നതാണ്. ഏഴോളം ചിത്രങ്ങൾ ഇപ്പോൾ ഇതര സംസ്ഥാനങ്ങളിലേക്ക്, തെലങ്കാനയിലേക്കും തമിഴ്നാട്ടിലേക്കും അവരുടെ ഷൂട്ടിംഗ് മാറ്റുകയാണ്. സഹിൻ ആന്റണി ഞങ്ങളുടെ പ്രതിനിധി വിശദാംശങ്ങൾ നൽകുകയായിരുന്നു. ബി ഉണ്ണികൃഷ്ണൻ അദ്ദേഹത്തിൻ്റെ പ്രതികരണം പങ്കുവയ്ക്കുകയായിരുന്നു.